ഇപ്പോ 4:30 ആയി ഞങ്ങൾ നമ്മളൊരു 2:30 ആയപ്പോൾ ശരിക്കും ഇവിടെ റിസോർട്ടിൽ വന്നു ആ സമയത്ത് വീഡിയോ എടുക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ല കാരണം അമ്മാതിരി ടയേർഡ് ആയിരുന്നു കാരണം ഞാൻ പറഞ്ഞല്ലോ സീ ഭയങ്കര റഫ് ആയതുകൊണ്ട് നമ്മൾ നല്ല കഷ്ടപ്പെട്ടു കേട്ടോ സ്പോർട്സ് നമുക്ക് ശരിക്കും ലഞ്ച് കഴിക്കാൻ പോലും തോന്നിയില്ല കാരണം സേർ 1-2 തവണ വൊമിറ്റ് ചെയ്തു ഭയങ്കര ഗിഡിനെസ്സും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പിന്നെ വന്ന് ഞങ്ങൾ കുറച്ച് നേരം പൂളിലൊക്കെ കളിച്ചു പിന്നെ ഇച്ചിരി കിടന്നു ഇനിയിപ്പോൾ പഞ്ചിം അല്ലേ ജോമി ഇനിയിപ്പോൾ ഞങ്ങൾ പോകാൻ പോകുന്നത് പഞ്ചിം ഇപ്പോൾ ജോമി എത്തിയിട്ടുണ്ട് കേട്ടോ പഞ്ചിം ഇന്ന് വേറെ കുറേ പ്ലാനൊക്കെ ഉണ്ടായിരുന്നു ഓൾഡ് ഗോവയൊക്കെ പോകാൻ പ്ലാൻ ഉണ്ടായിരുന്നു പക്ഷേ ഇത്രയും ലേറ്റ് ആയതുകൊണ്ട് കാരണം അവിടെ 6:30 ഒക്കെ ആകുമ്പോഴത്തേക്കും അത് അടയ്ക്കും പള്ളി അടയ്ക്കും ഇപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇനിയിപ്പോൾ പോയാലോ 1 മണിക്കൂറിലേറെ ട്രാവലുണ്ട് അപ്പോൾ അത് കാരണം 3 മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങാനായിരുന്നു പ്ലാന് പക്ഷേ ഞങ്ങൾ ഇന്ന് ഓവർ എക്സോസ്റ്റഡ് ആയതുകൊണ്ട് അതൊക്കെ കുറേ മാറ്റി ഇന്ന് വന്ന് DJ ക്രൂസോ അങ്ങനെ 1-2 കാര്യങ്ങളും പിന്നെ ഷോപ്പിങ്ങും ഒക്കെയാണ് ഇന്ന് പ്ലാൻ ചെയ്തേക്കുന്നത് നന്നായിട്ട് ടാൻ ആയിരുന്നു അതാണ് ഏറ്റവും വലിയ വിഷമം ഞാനൊക്കെ കണ്ണാടിയിൽ വന്ന് നോക്കിയിട്ട് ആരാ എന്ന് ചോദിക്കേണ്ട അവസ്ഥയായിരുന്നു അമ്മാതിരി വെയിൽ കൊണ്ടു കാരണം ഫസ്റ്റ് ടൈം തന്നെ വെള്ളത്തിൽ വീണതുകൊണ്ട് സൺസ്ക്രീനൊക്കെ നല്ല കട്ടിക്കിട്ടെങ്കിൽ അത് കംപ്ലീറ്റ് പോയായിരുന്നു അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷം അപ്പോൾ ഇത് സെക്കൻഡ് ഡേ ഇൻ ഗോവയാണ് അപ്പോൾ നാളെ വേറെ കുറേ പ്ലാൻസ് ഉണ്ട് നാളെ ഇവിടുന്ന് ചെക്ക് ഔട്ട് ചെയ്തിട്ടാണ് ഇറങ്ങുന്നത് ഇനി ബാക്കി വിശേഷങ്ങളെല്ലാം പോകുന്ന വഴിക്ക് നമ്മൾ കുറച്ച് ദൂരം ഒരു 1/2 മണിക്കൂർ ട്രാവൽ ചെയ്തല്ലേ 1/2 മണിക്കൂർ ട്രാവൽ ചെയ്ത് നമ്മൾ പഞ്ചിമിൽ എത്തിയിട്ടുണ്ട് ഉച്ചയ്ക്ക് ലഞ്ചൊന്നും കഴിക്കാത്തതുകൊണ്ട് ഒരു കഫേയിൽ വന്നു ഒരു കോഫിയൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു കഫേ ബോൺസ്ലേ ഇതേ അതാണ് കേട്ടോ നമ്മൾ പോകുന്ന കഫേ ഇതാണ് കഫേ ബോസ്ലേ ബോൺസ്ലേ കഫേ ബോൺസ്ലേ അതെ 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 ഇവിടെ ചാട്ടൊക്കെ ഉണ്ട് കേട്ടോ എല്ലാ ടൈപ്പ് ചാട്ടും ഉണ്ട് ഇത് ചീസ് വേൽപൂരിയാണ് പേര് തെറ്റിപ്പോയി ഇത് ബത്താത്ത പൂരി സേവ് ബത്താത്ത പൂരി കഴിച്ചു നോക്ക് ഉണ്ടല്ലോ സ്പൈസി ടേസ്റ്റ് ഉണ്ടോ നല്ല സ്പൈസിയാണ് ഭയങ്കര സ്പൈസി കേട്ടോ ടേസ്റ്റ് ഉണ്ട് ഭയങ്കര സ്പൈസി അതെങ്ങനെയുണ്ട് ഇത് കഴിച്ചു നോക്കേ നിങ്ങൾ കഴിച്ചു നോക്കാം കുഞ്ഞൂസിന് ഇതേ പാനിപൂരിയാണ് വന്നിട്ടുള്ളത് അത് ഒഴിച്ചിട്ട് ഒരു 1 എണ്ണം കഴിച്ചേ മോള് അർച്ചനയ്ക്ക് ഏതായിരുന്നു ഇപ്പോഴാവോ ഇതെന്തുവായിരുന്നു ഇത് ആലു ടിക്കി ചാട്ട് അല്ലേ ഇപ്പോഴാവോ എരിവുണ്ടോ ആണോ ഓക്കെ ഇപ്പൊ ഗൈസ് നല്ല വിശപ്പുണ്ട് അപ്പൊ ഇതെല്ലാം ഒന്ന് കഴിച്ചതിന് ശേഷം ബാക്കി വിശേഷങ്ങൾ ഗൈസ് സ്പൈസി ചോദിച്ച് മേടിച്ച് പണി കിട്ടി കട്ട എരിവായിരുന്നു കേട്ടോ എന്റെ കണ്ണിൽ കൂടെ ഇതാ വെള്ളം വന്നോണ്ടിരിക്ക ചായയൊക്കെ ഓർഡർ ചെയ്തു പക്ഷെ നല്ല ടേസ്റ്റ് ആയിരുന്നു പക്ഷേ സ്പൈസി ഇനി ചായ കുടിക്കുമ്പോൾ കുറച്ച് എരിവ് കുറയുമായിരിക്കും എന്തായാലും അത് കഴിഞ്ഞിട്ട് നോക്കാം അല്ലേ അല്ലേ എല്ലാവർക്കും എരിയുന്നുണ്ട് കേട്ടോ എനിക്ക് മാത്രമല്ല ഗൈസ് അങ്ങനെ നമ്മൾ റെസ്റ്റോറൻറ്റ് പേരെന്തെന്ന് ബോസ്ലെയോ കഫേ ബോസ്ലി കഫേ ബോസ്ലിയിലെ ചാട്ടൊക്കെ കഴിച്ച് ചാട്ട് നല്ല ടേസ്റ്റ് ആയിരുന്നു പക്ഷേ സ്പൈസ് നമ്മൾ പറഞ്ഞ് വാങ്ങിച്ചുകൊണ്ടുള്ള ഒരു സ്പൈസിനെസ് ആയിരുന്നു
എനിവേസ് അതൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ചപ്പോൾ ഒന്ന് ഫ്രഷായി. കാരണം നല്ല വാടിക്കുഴഞ്ഞിരിക്കുകയായിരുന്നു, ഫുഡൊന്നും ഉച്ചയ്ക്ക് കഴിച്ചില്ലല്ലോ. ഇനിയിപ്പോ ഇപ്പൊ മണി ആറായി. അപ്പൊ ചേർച്ചൊക്കെ പൂട്ടി കാണുമല്ലേ ജോമി? ചർച്ച് പൂട്ടി, അത് നമ്മൾ ചർച്ചിലോട്ടായിരുന്നു പ്ലാൻ. അത് പൂട്ടിയ സ്ഥിതിക്ക് അത് നാളത്തേക്ക് ആക്കിയ പ്ലാൻ. അപ്പൊ ഇനിയിപ്പോ നമ്മള് പോകുന്നത് ഡിജെ ക്രൂസ്. അതെന്താന്നുള്ള അറിയില്ല, ഡിജെ ക്രൂസ്, ഡിജെ ക്രൂസ് എന്നേ ജോമി പറഞ്ഞോളൂ. അപ്പൊ നമ്മള് അങ്ങനെ അങ്ങോട്ട് പോവാണ്. ഇപ്പൊ പഞ്ചിമാണ് ലൊക്കേഷൻ. പഞ്ചിം ലൊക്കേഷൻ. ഓക്കെ, നമ്മള് ഡി ജെ ക്രൂസ് സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇത് ശരിക്കും ഈ ഒരു ഷിപ്പിൽ ഒരു റൈഡും പിന്നെ അകത്ത് ഡി ജെയും ഫുഡും ഒക്കെ ഉണ്ട് കേട്ടോ. 500 രൂപയാണ് ഇതിന്റെ എൻട്രി ഫീ എന്നാണ് പറഞ്ഞത്. നോക്കാം. ഇപ്പം നമ്മൾ ഈ ക്രൂസിൻ്റെ മുകളിൽ വന്നിട്ടുണ്ട്. താഴെ ഡി ജെ പാർട്ടിക്കുള്ള ഹാള്, ടോയ്ലറ്റ് ഒക്കെ താഴെ. മുകളിലാണ് നമ്മൾ സൈറ്റ് സീയിങ്ങിന് വേണ്ടിയിട്ടുള്ളത്. പിന്നെ ഡ്രിങ്ക്സിന് വേണ്ടിയിട്ടുള്ളത് എല്ലാ സൗകര്യങ്ങളും, ഫുഡ്, പാൻട്രി എല്ലാം മുകളിലാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ വേറെ ഇങ്ങനെ സീറ്റായിട്ടൊന്നും അല്ല, നമുക്ക് ഓരോ പ്ലാസ്റ്റിക് ചെയർ തരും. അപ്പോൾ നമ്മുടെ ആ ഒരു വ്യൂവിനനുസരിച്ച് നമുക്കിട്ട് കാണാം. ഇപ്പോൾ നമുക്ക് ലക്കിലി ഈ ഒരു ക്രൂസിൻ്റെ ഫ്രണ്ട് പോർഷനിൽ തന്നെ ഞങ്ങൾക്ക് ഇത് പ്ലേസ് കിട്ടിയാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ ഒരു ചെയറിട്ട് ഇരുന്നു. ഇപ്പോൾ ഷിപ്പ് മൂവ് ചെയ്ത് തുടങ്ങി. ഇവിടെ തന്നെ നമുക്ക് ഒരുപാട് വേറെയും ഡി ജെ ക്രൂസ് കാണാൻ പറ്റും. ഇതൊരു 1 to 1.5 hours എടുക്കും കേട്ടോ ഇത് പോയിട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. ഈ ഒരു ബിഗ് ഡാഡി എന്ന് പറയുന്നത് ഇവിടുത്തെ ഏറ്റവും ലക്ഷറിയസ് ആയിട്ടുള്ളൊരു കസിനോ ആണ്. മുകളിലത്തെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം താഴെ ഡി ജെ പാർട്ടി ഹാളിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ അടിപൊളിയാണ് കേട്ടോ. ഇവിടെ ഒരു ഗോവൻ ഡാൻസ് നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ 1 hour കഴിഞ്ഞു നമ്മൾ പുറത്തിറങ്ങി. പുറത്തിറങ്ങുമ്പോൾ കാണുന്നൊരു കാഴ്ചയാണ് ഈ ബിഗ് ഡാഡി. നമ്മൾ നേരത്തെ കണ്ടായിരുന്നല്ലോ ബിഗ് ഡാഡിയുടെ കാസിനോ. അപ്പോൾ അത് ടിക്കറ്റ് എടുക്കുന്ന ഒരു സ്ഥലമാണിത് കണ്ടോ. ഇത് ഭയങ്കര ലക്ഷുറീസ് ആയിട്ടുള്ള ഒരു കസിനോ ആണ്. ബാക്കി വിശേഷങ്ങളെല്ലാം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.